സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. 3 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. എവിടേക്കാണ് റെഡ് അലർട്ട് ഉള്ളത്? സ്മൃതി, സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട 3 ജില്ലകളിൽ റെഡ് അലർട്ടും നൽകിയിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇന്നിപ്പോൾ റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. അങ്ങനെ ഇന്ന് സംസ്ഥാനത്ത് വ്യാപകമായി തന്നെ മഴയുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പിൽ നിന്നും മനസ്സിലാകുന്നത്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഒരു ചക്രവാത ചുഴി ഉണ്ടായിരുന്നു. ആ ചക്രവാത ചുഴി ഇപ്പോൾ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു സ്വാധീന ഫലമായിട്ടാണ് നിലവിൽ സംസ്ഥാനത്ത് മഴ ലഭിക്കുന്നത്. വരുന്ന 2 ദിവസം കൂടി തന്നെ വ്യാപകമായി മഴ ഉണ്ടാകുമെന്നൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. നാളെയും മറ്റന്നാളും വിവിധയിടങ്ങളിൽ ഓറഞ്ച് അലർട്ടുകൾ, അതുപോലെ തന്നെ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളും 14 ജില്ലകളിലും അലർട്ടുണ്ട്. അതിൽ നാളെ 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. മറ്റന്നാൾ നോക്കുകയാണെങ്കിൽ 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുന്ന 2 ദിവസം കൂടി വ്യാപകമായി മഴയുണ്ടാകും. ഇന്ന് തീവ്ര മഴയ്ക്കുള്ള സാധ്യത കൂടിയുണ്ട് എന്നാണ് സ്മൃതി ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന മഴ മുന്നറിയിപ്പുകൾ പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.